റേഷൻ അരിയിൽ എങ്ങനെ ബിരിയാണിയാക്കാം. ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഗ്രീൻ പീസ്, ഉള്ളി കായ്ക്കാൻ, കാഷ്യൂനട്ട്, ദ്രാക്ഷ, മുട്ടയ്ക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ല മിക്സാക്കിയിട്ട് വെക്കണം. ഇത് റേഷൻ അരി. പുതിന ചുവപ്പ്, ക്യാരറ്റും ബീൻസും. മസാല ആക്കാൻ കുറച്ച് എണ്ണ. എണ്ണയിലേക്ക് കുറച്ച് ബീൻസ്, പിന്നെ ക്യാരറ്റ് ഇട്ടിട്ട് കുറച്ച് ഫ്രൈ ആക്കി എടുക്കണം. അതിനെ മാറ്റണം. അതേ ഓയിലേക്ക് നേരത്തെ രണ്ട് തരം വെച്ചുകൊണ്ട് അതിലൊരു ഒന്നിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അത് ഡെക്കറേഷൻ ഗോൾഡൻ കളർ ആകുന്ന വരെ ഫ്രൈ ആക്കി എടുക്കണം. ഗോൾഡൻ കളർ ആയിട്ടുള്ളത് അതിനേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടി ചേർക്കണം. അതിന് ശേഷം മസാലകളും ചേർത്തിരിക്കണം. മല്ലിപ്പൊടി, കൊത്തമ്പരിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അങ്ങനെ ഓരോന്നായി ചേർക്കണം. ഏകദേശം മസാല ഒരു പരിവാകുമ്പോൾ തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളി നല്ല വെന്തതിന് ശേഷം കുറച്ച് കൊത്തമ്പരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടാണ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് മസാല റെഡി. അത് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് മൂടി വെക്കണം. അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കണം. മാത്രമല്ല അതിന് ശേഷം കുറച്ച് ഓയില്, ഇതിലേക്ക് 10 ഗ്രാമ്പു, മറ്റുള്ള മസാല ചേരുവകളെല്ലാം ചേർത്ത് വെക്കുന്നു. വെള്ളം നന്നായിട്ട് അരി കഴിച്ച് അരിന് ചേർത്ത് വെക്കുന്നു. വേവാൻ വേണ്ടി മൂടി വെക്കണം.
ദമ്മിടാൻ വേണ്ടിയിട്ട് ആ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മുക്കാപ്പാതി വെന്തരിനെ അതിലേക്ക് ഇട്ടെടുക്കും. പുതിനാവും കൊത്തമ്പരും ചപ്പും കൂടി മുകളിലേക്ക് ഇട്ടെടുക്കും. അതിനെ ഒരു മൂടി വെക്കും. ബിരിയാണി ബിരിയാണി